ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലിയിൽ കുറച്ച് അപ്ഡേഷൻസ് ആണ്. പിന്നെ ആദ്യം നമ്മളൊരു 8 വെറൈറ്റി ഫിഷുകളാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു 18 വെറൈറ്റി ഗപ്പീസുകളായി. അപ്പോൾ നമുക്ക് ആ ഫിഷുകളും പിന്നെ സെയിലിലെ ഫിഷുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫിഷിനെ പരിചയപ്പെടാം. ഇത് സ്നേക്ക് സ്കിൻ കോബ്രയാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ബോഡിയിൽ കയറുന്ന പ്രിൻ്റാണ്, സ്നേക്ക് സ്കിൻ പോലത്തെ പ്രിൻ്റാണ്. പിന്നെ ഫിഷ് എത്ര ഏജ് ആകുന്നതോളം അതിൻ്റെ ടൈലും ഡോട്ട്സിലും നല്ലോണം വരും. ഫിഷിനെ മൂവ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ വലിയ സൈസ് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഒരു 3 മാസം പ്രായമായതാണ്. സ്നേക്ക് സ്കിന്നാണ് അതിൻ്റെ പ്രത്യേകത. സ്നേക്ക് സ്കിൻ പോലത്തെ പ്രിൻ്റ് ഉണ്ടാവും ബോഡിയിൽ. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ ഫീമെയിൽ ഇതാണ്. നമ്മൾ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്താണ് ബ്രീഡ് ചെയ്യിക്കണം, സെയിൽ ചെയ്യണം. ഇത് പർപ്പിൾ മൊസീക്കിൻ്റെ ഫീമെയിലാണ്. പർപ്പിൾ മൊസീക്ക് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് സൈസ് ആയാലാണ് ഇതിൻ്റെ ഭംഗി കറിയുള്ളൂ. ഒരു 4 മാസമൊക്കെ ആകുമ്പോൾ ഫുള്ള് പർപ്പിൾ കളർ വരും. പിന്നെ ഇതിന് ബ്ലൂ ഡയമണ്ടും റെഡ് മൊസീക്കും ഒക്കെ ഇറങ്ങും. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ഇത് സിൽവറാഡാണ്. സിൽവറാഡോ നമ്മളതിൽ നല്ല ക്വാളിറ്റിക്കായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫിഷാണിത്. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ ഫീമെയിൽ അവിടെയാണ് കിടക്കുന്നത്. ഇത് നമ്മളെ ബ്ലൂ കോയിൻ്റെ കുറച്ച് കുട്ടികളാണ്. ബ്ലൂ കോയിൻ്റെ പിന്നെ നമ്മളെ ആൽബിനോ കോയി ബ്രീഡായിട്ടുണ്ട്. ആൽബിനോ കോയിയാണ് ഇത്, ബ്രീഡായിട്ടുണ്ട്. കുട്ടികൾ അതവിടെ കാണുന്നുണ്ടാവും, അവിടെ അങ്ങനെ കളിക്കുന്നുണ്ടല്ലേ. ഇത് നമ്മളെ ടച്ച്ഡ് കോയിയാണ്. ടച്ച്ഡ് കോയി ഇത് ഫുള്ള് മെയിൽസാണ്. ഇത് നമ്മളൊരു സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ ക്യാപ്പാണ്, റെഡിഷ് കളറിലുള്ള ക്യാപ്പാണ്. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ഇത് വൈറ്റ് ടെക്സ്ഡോ. ഇത് നമ്മൾ നല്ല ക്വാളിറ്റിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫിഷാണ്. ഇത് പ്യുവറായിട്ട് വൈറ്റ് തന്നെയാണ്. നമ്മൾ റെഡിഷ് കളർ ഈ ഫിഷിന് ഫുഡ് കൊടുക്കില്ല. നമ്മളിതിന് കൊടുക്കേണ്ടത് സ്പാർലീന ഫ്ലേക്സ് കൊടുക്കുന്നുണ്ട്, മൊയിന ആർട്ടിമിയ, പിന്നെ സ്പാർലീന പൗഡറും കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ആവശ്യക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കുറച്ച് വൈറ്റ് ടെക്സ്ഡോൻ്റെ കുട്ടികളാണ്. ഇത് നമ്മളെ ചില്ലി മൊസീക്കിൻ്റെ പുതിയ ലൈനാണ്. അതിൻ്റെ കുറച്ച് ഒരു കുട്ടികളാണ്, സൈസായി വരുന്നുള്ളൂ, നല്ല ഗ്രോത്തൊക്കെ ആയി. ഇത് നമ്മളവിടെ കണ്ട സിൽവറാഡോ അല്ല, അതിൻ്റെ ഫീമെയിലാണ്, ഫുള്ള് ഫീമെയിലാണ്. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്, ഫുള്ള് ഫീമെയിലാണ്. ഇത് ഈ സിൽവറാഡോൻ്റെ കുറച്ച് ഫ്രൈസാണ്, സൈസായി വരുന്നത്. ഇത് നമ്മളെ മോസ്കോ വയലറ്റാണ്. മോസ്കോ വയലറ്റ് ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. നല്ല ആക്റ്റീവായ ഫിഷാണ്. ഇതിപ്പോൾ നമ്മൾ ഫുൾ ഗോൾഡിൻ്റെ ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഒരു 5 ഫീമെയിലും 4 മെയിലും അങ്ങനെ സെറ്റാക്കിയ ബ്രൂഡാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിക്ക് ബൾക്കായിട്ട് ചെയ്യാൻ നമുക്ക് നല്ല ഡിമാൻഡിലെ ഫിഷാണ് ഫുൾ ഗോൾഡ്. നമ്മളിൽ ബൾക്കാകാനായിട്ട് നമ്മൾ ചെയ്യണ ഫിഷാണ്. ഇതിപ്പോൾ ബ്രീഡായിട്ടുണ്ട്. കുറച്ച് കുട്ടികൾ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫുള്ള് ഫോസ്റ്റൈൽ പ്ലാന്റാണ്. ഇതിൽ ഫുള്ള് ഇതേപോലെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. വരെയൊക്കെ നമുക്ക് എടുക്കണം. ഇത് നമ്മുടെ ചില്ലി മൊസീക്ക് ഡംബോയറിൻ്റെ കുറച്ച് ഫ്രൈസാണ്, സൈസായി വരുന്നതാണ്. ഇത് ഫുൾ റെഡാണ്. നമ്മളിൽ ഫുൾ റെഡ് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഫുൾ റെഡ് ഫാൻറ്റെയിൽ അതാണ്. ഇതിപ്പോൾ 1 മാസം പ്രായമായതാണ്. ഇത് നമ്മളെ ടച്ച്ഡ് കോയിൻ്റെ ഫീമെയിലാണ്, ഫുള്ള് ഫീമെയിൽസാണ്. ഇത് നമ്മളെ സെയിലിനായിട്ടുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്, 3 മാസം ഗ്രോത്താണ് ഈ കാണുന്നത്. ഇത് നമ്മളതിൽ സെയിലിന് ആയിട്ടുണ്ട്. ഇത് നമ്മൾ അവിടെ കണ്ട ഫുൾ ഗോൾഡിൻ്റെ കുറച്ച് പ്രൈസാണ്, ഫസ്റ്റ് ബാച്ചാണ്. പിന്നെ ഇവിടെ നമ്മൾ ബ്ലൂ ഗ്രാസ് ബ്രീഡിങ്ങിനായിട്ട് ഇട്ടിട്ടുണ്ട്. ബ്ലൂ ഗ്രാസ്, ഷാർക്ക് ഡോസൽ, ഷാർക്ക് ഫിന്ന്. പിന്നെ നമ്മൾ ആർട്ടിമിയ ആച്ച് ചെയ്ത് വരുന്നുണ്ട് ഇപ്പോൾ ഫിഷിന് വീഡിയോയിൽ. ഇത് നമ്മളെ പ്ലാറ്റിനം ഡംബോയറിൻ്റെ പുതിയ ലൈനേജാണ്, ഷോർട്ട് ബോഡിയാണ്. ഇത് നമ്മളിൽ സെയിലിന് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫീമെയിൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 2 മാസം പ്രായമായതാണ്. ഇത് നമ്മളെ സെയിലിനായിട്ടുണ്ട്. ഇത് നമ്മളവിടെ കണ്ട ഫുൾ റെഡിൻ്റെ കുറച്ച് ഫ്രൈസുകളാണ്. ഫുൾ റെഡ് ഇത് ടെക്സ്ഡോ കോയിൻ്റെ കുറച്ച് ഫ്രൈസാണ്, ഒരു ബാച്ചാണിത്. ഇപ്പോൾ ഒരു 2 ആഴ്ച പ്രായമായത്തെ ഗ്രോത്താണ് ഈ കണ്ണ്. നമ്മൾ ഈ ബേസിനിലിട്ടിട്ടാണ് ഫസ്റ്റ് സ്റ്റേജ് കുട്ടികളെ സൈസാക്കി എടുക്കുന്നത്. ഈ കാണുന്ന ബേസിനിലാണ് ഒരു 2 ആഴ്ച 3 ആഴ്ച ഈ ബേസിലിട്ടിട്ട് ആർട്ടിമിയ കൊടുത്തിട്ട് അത്യാവശ്യം സൈസായിട്ട് നമ്മൾ അതിന് ഗ്രോത്ത് ആയിട്ട് പിന്നെ ഫ്രിഡ്ജ് ബോട്ട്സ് ആ ബാച്ചിൽ ഇടും. പിന്നെ അതിന് സൈസായിട്ട് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്യും. ഇത് ചില്ലി മൊസീക്ക് ഡംബോയറിൻ്റെ കുറച്ച് ഫ്രൈസാണ്. ഇത് പർപ്പിൾ മൊസീക്ക്, ഇത് നമ്മൾ സെയിലിനായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ബാച്ചാണ്. ഇത് പർപ്പിൾ മൊസീക്കിൻ്റെ ഒരു 4 കളർ ഇറങ്ങും. ഇത് ഒരു
ഗ്രീൻ മൊസീക്കും ഇറങ്ങും, പിന്നെ പർപ്പിളും ബ്ലൂ ഡയമണ്ടും പിന്നെ റെഡ് മൊസീക്കും അത് ഇതിന് ഇറങ്ങും. ഇത് സിൽവർ ആടോ, ഇത് ഫുൾ ഗോൾഡിൻ്റെ കുറച്ച് പ്രൈസാണ്. ഇത് പർപ്പിൾ മൊസീക്കാണ്. പർപ്പിൾ മൊസീക്കിൻ്റെ ഒരു ബാച്ചാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഉണ്ടാവുന്നുണ്ട്, അത്യാവശ്യം നമ്മളെ കയ്യിൽ കൊടുക്കാനുമുണ്ട്. ഇത് ചില്ലി മൊസീക്ക് ഡംബോയറിൻ്റെ ഒരു മാസം പ്രായമായ കുട്ടികളാണ്, പുതിയ ലൈനേജാണ്. ഇത് നമ്മളിൽ സെയിലിനായിട്ടുണ്ട്. ജൂനിയർ CC കാണുന്നത് സെയിലിനില്ലതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ആദ്യം ഒരു 8 വെറൈറ്റി ഫിഷുകളാണ് ചെയ്തത് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളൊരു 18 വെറൈറ്റി ഫിഷുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഫിഷുകളൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മളെ ആൽബിനോ കോയിയാണ്. ആൽബിനോ കോയി ഇതിപ്പോൾ ഈ ഫീമെയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബ്രീഡായ ഫീമെയിലാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഒരു 40 കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ആൽബിനോ കോയി ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ ക്യാപ്പാണ്, റെഡിഷ് കളർ ക്യാപ്പാണ്. പിന്നെ ആൽബിനോസാണ്. ഇത് നമ്മളെ സിൽവർ ആടാൻ്റെ ഒരു ബ്രൂഡിനെ സെറ്റാക്കിയതാണ്. അടുത്ത ബാച്ച് കുട്ടികളെ ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഇതാണ് പർപ്പിൾ മൊസീക്കിൻ്റെ ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഇത് നമ്മളെ ബ്ലൂ കോയി. സാധാരണ എല്ലാ കോയി ഐറ്റംസ് റെഡിഷ് കളറിലെ കോയിയാണ്. ഇത് ബ്ലൂ കളറാണ്, ബ്ലൂ കോയി എന്ന് പറയും. സ്നേക്ക് സ്കിൻ ബ്ലൂ കോയി എന്ന് പറയും. ഇത് നമ്മളിപ്പോൾ എടുത്ത ഫിഷാണ്. ഞാൻ ബ്രീഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെബിലിറ്റി ഒക്കെ നോക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യണം പുറത്തേക്ക്. ഇത് നമ്മളെ മോസ്കോ വയലറ്റിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇത് ബ്ലൂ ഗ്രാസ് ഷാർക്ക് ഡോസലാണ്, ഷാർക്ക് ഫിന്നി. ഇത് പ്ലാറ്റിനം ഡംബോയറിൻ്റെ ബ്രൂഡാണ്. നമ്മുടെ അടുത്തൊരു ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഇത് സ്നേക്ക് സ്കിൻ വൈറ്റ് മൊസീക്കാണ്. ഇത് നമ്മളെ ചില്ലി മൊസീക്കിൻ്റെ പുതിയ ലൈനിൻ്റെ ബ്രൂഡാണ്. 4 ഫീമെയിലും 1 മെയിലും. ഇത് ആ മെയിലിൻ്റെ ഒരു ക്വാളിറ്റി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ 4 ഫീമെയിലിനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ടെക്സിഡോ കോയിൻ്റെ നമ്മളൊരു ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഇത് വൈറ്റ് ടെക്സിഡോ, അത് വയലറ്റ് കിങ്കോബ്രോ. പിന്നെ നമ്മളെ കുറച്ച് ഫിഷുകളെ നമ്മൾ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മൊയിനയും. പിന്നെ നമ്മളെ കുറച്ച് പ്ലാറ്റിനം ബിഗിൻ്റെ കുറച്ച് കുട്ടികളൊക്കെ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫിഷുകളൊക്കെ ഒന്ന് കാണാം. അപ്പം നമുക്ക് ഇവിടുത്തെ ഫിഷുകളൊക്കെ ഒന്ന് കാണാം. ഇതിൽ നമ്മൾ മൊയിന കൾച്ചർ ചെയ്തിട്ടാണ് ഈ കാണുന്ന ഈ ഫ്രിഡ്ജ് ബോക്സിൽ. പിന്നെ അത്യാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട് മൊയിന കൾച്ചർ, നമ്മൾ അത്യാവശ്യം ചെയ്യുന്നുണ്ട്. കാണുന്നതൊക്കെ മൊയിന കൾച്ചറാണ്. മൊയിന കൾച്ചർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ ചെയ്ത് തരും, ഓൾ ഇന്ത്യ കൊറിയർ ചെയ്ത് തരും. പിന്നെ നമ്മളതിൽ ഒരു ഫുഡ് സെയിലിനായിട്ടുണ്ട്, ബ്ലഡ് വോമിൻ്റെ ഫ്ലൈറ്റ്സ് സെയിലിനായിട്ടുണ്ട്. 100 ഗ്രാമാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇപ്പുറത്ത് കാണുന്നത് മൊയിന കൾച്ചറാണ്. ഇത് അത്യാവശ്യം നല്ലോണം നമ്മളതിൽ ഉണ്ടാവുന്നുണ്ട്. മൊയിന കൾച്ചർ എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് ഇനി അടുത്ത് വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതിൽ പിന്നെ നമ്മളെ ഒരു ഫ്രിഡ്ജ് ബോക്സ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ബ്ലൂ ഗ്രാസിൻ്റെ കുറച്ച് കുട്ടികളാണ്. ബ്ലൂ ഗ്രാസ് ഷാർക്ക് ഡോർസലിൻ്റെ കുറച്ച് കുട്ടികളാണ്. ഇത് പ്ലാറ്റിനം ഡംബോയർ എങ്ങനെ ഇയറും നല്ല ഇയർ ക്വാളിറ്റി എങ്ങനെയൊക്കെ ഉണ്ടാവുന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് പ്ലാറ്റിനം ഡംബോയറാണ്. ഇതും പ്ലാറ്റിനം ഡംബോയറാണ്. ഇത് ചില്ലി മൊസീക്കിൻ്റെ ഡംബോയറാണ്. ചില്ലി മൊസീക്ക് ഡംബോയറിൻ്റെ പുതിയ ലൈനേജാണ്. നമുക്ക് ഈ കാണുന്ന ബേസനിൽ ഫിഷുകളൊക്കെ ഒന്ന് കാണാം. ഇത് സീത്രൂ പിങ്കു ഡെൽറ്റ ടൈൽ. ഇതിൻ്റെ ടൈല് ഡെൽറ്റ ടൈലാണ്. ഫിഷ് എത്രത്തോളം ഏജ് ആവുന്നത്തോളം അതിൻ്റെ ടൈലും ഡോട്ട്സിലും നല്ലോണം വരും. ഇത് നമ്മളതിൽ സെയിലിന് ആയിട്ടുണ്ട്. സീത്രൂ പിങ്കു ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ കണ്ണാണ്. പിന്നെ ബ്രീഡാണ് ടൈമിൽ ആ കുട്ടികളൊക്കെ നമുക്ക് ആ വയറിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. ഇത് നമ്മളെ ഫുൾ റെഡിൻ്റെ ഫീമെയിലാണ്. ഫുൾ റെഡ് ഫാൻറ്റൈലിൻ്റെ ഒരു ഫീമെയിലാണ്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മളൊരു സെയിലിന് ആയിട്ടുണ്ട്. ഇത് ഫുൾ റെഡ് ഫാൻറ്റൈൽ അതിൻ്റെ മെയിൽസാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു 2 മാസത്തെ ഗ്രോത്താണ് ഈ കാണുന്നത്. ഇത് നമ്മളതിൽ സെയിലിന് ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഫിഷുകളൊക്കെ വേണമെന്നില്ല വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കൊറിയർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ദിവസം വീണ്ടും കാണാം.